അതുപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിലൊക്കെ ഉണ്ട്. അതാണ് അതാണ് അതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം അതാണ്. അതായത് ഇനി അങ്ങോട്ട് പോയാൽ ഇവർ തമ്മിലുള്ള ഒരു സംഘർഷത്തിന് കൂടെ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും, സമൂഹം അതിൻ്റെ അപകടത്തിലേക്ക് വരികയും ചെയ്യും. ശ്രീ എ സജീവൻ, ഇവിടെ ഇവർ കുഴപ്പക്കാരാകുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പങ്കൊന്നുമില്ല എന്ന് കാണാൻ എന്ന് കണ്ടാൽ ശരിയായിരിക്കുമോ? അത് ഇവരുടെയൊക്കെ ഈ അർജുൻ്റെയും ആകാശ് തില്ലങ്കേരിയുടെയും ഒക്കെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ പോയാൽ ചുവന്നങ്ങ് നിൽക്കുകയാണ് ആളുകൾ. ഈ പറയുന്ന ഇവരുടെ വളരെ ഈ ഹീറോയിക്കായിട്ടുള്ള ഫോട്ടോകൾക്കൊക്കെ താഴെ സി പി എമ്മുകാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ലാൽസലാമും ഇംഗ്ലാബ് സിന്ദാബാദും ഒക്കെ വിളിച്ചിട്ടാണ് ഈ കമൻ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇത് പിണറായി വിജയൻ തൊട്ട് പി ജയരാജൻ വരെയുള്ള ആളുകൾക്കെല്ലാം വളരെ വീരാരാധനയോടെ പോസ്റ്റുകൾ ഇടുന്ന ആളുകൾ കൂടെയാണ് ഈ ചെറുപ്പക്കാരെല്ലാം. ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടിക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിന് യാതൊരു കുഴപ്പവുമില്ല എന്നാണോ വിചാരിക്കേണ്ടി വരിക? അല്ല, അങ്ങനെയല്ല. നമ്മളതിനെ കാണുന്നത് ഇപ്പോൾ ഇവിടെ പ്രകാശൻ മാഷും റിജുൽ മാക്കുറ്റിയൊക്കെ പറയുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങളാണ്, ബ്ലൈൻഡായിട്ടുള്ള തീർത്തും അന്ധമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ആണ് ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ ഇവരൊന്നും കാണാതെ പോകുന്നൊരു പ്രശ്നമുണ്ട്. അത് അർജുൻ്റെ ജീവിതം, അർജുനൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ മതി. അർജുനായെങ്കിൽ വലിയ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ആളല്ല. അദ്ദേഹത്തിൻ്റെ പിതാവ്, നമ്മൾ വാർത്ത, എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല, അത് വാർത്തയിലൂടെ വായിച്ചറിയുന്നതനുസരിച്ച് വളരെ പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ്റെ മകനാണ് അർജുൻ. അങ്ങനെ ഒരു പണിയുമില്ലാതെ രാഷ്ട്രീയം, സ്വാഭാവികമായിട്ടും കണ്ണൂരിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാകും. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് SFIയിലോ DYFIയിലോ അല്ലെങ്കിൽ CPMലോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാ കോൺഗ്രസ്സിലാണ് എല്ലാ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ നമ്മളോട് നോക്കേണ്ടത് ഒന്നുമില്ലായ്മ, വെറും ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനായിട്ടുള്ള അർജുൻ പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയും വലിയ സമ്പന്നനായ്മ, അദ്ദേഹത്തിന് വീട് പെട്ടെന്ന് വരുന്നു, ഇത് ഈ വരുമാനം എങ്ങനെയാണ്? ഇവിടെയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക്. ഒരാളുടെ രാഷ്ട്രീയ പ്രവർത്തനം, നിങ്ങൾ, ഞാൻ ഈ പിന്നെ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾ പ്രവർത്തിക്കാൻ പാടില്ല, എന്നതിൽ പ്രവർത്തിക്കാൻ പാടുണ്ട് എന്നൊക്കെ രീതിയിൽ മാറ്റിവെക്കാൻ ആർക്കും പറ്റില്ല. ഇപ്പം എനിക്കിഷ്ടമുള്ള ഒരു പാർട്ടിയിൽ ഞാൻ ചേരുന്നു, മെമ്പർഷിപ്പ് തരാം, പക്ഷെ അനുഭാവിയാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. മെമ്പർഷിപ്പ് തരണോ തരണ്ടെന്നുള്ള ആ പാർട്ടിക്ക് പ്രത്യേകിച്ച് തീരുമാനിക്കും. ഇപ്പോൾ CPMലൊക്കെ ആണെങ്കിൽ അത് അതിനുള്ള ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. ഇവിടെ കോൺഗ്രസ്സിന് അതുമില്ല. കോൺഗ്രസ്സിന് ഇപ്പോൾ മെമ്പർഷിപ്പിൻ്റെ രീതി എന്നാ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയിൽ ഒരാൾ പോകുന്നതിൽ അനുഭാവിയായി പോകുന്നു, പാർട്ടിക്ക് അനുകൂലമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ കാണേണ്ട കാര്യം, ഈ ഇവിടെ കണ്ണൂർ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ പാർട്ടികൾക്കൊക്കെ നല്ല വേരുള്ളതാണ്. അവരുടെ എല്ലാറ്റിൻ്റെയും താഴെത്തട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് നടക്കുന്നതാണ്. അവിടെ ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ സമ്പന്നനായിട്ട് മാറുന്നൊരവസ്ഥ ഉണ്ടാകുമ്പോൾ അദ്ദേഹം കാറെടുത്ത് പിന്നെ വിലസുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ പറയുന്ന DYFI നേതാവിൻ്റെ പേരിലുള്ളതാണ് കാർ, പക്ഷേ അദ്ദേഹമല്ല, ലോണെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലാക്കി എന്നൊക്കെ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരാൾ സംഭവിക്കുമ്പോൾ എൻ്റെ നാട്ടിലാണെങ്കിൽ കൃത്യമായിട്ട് സനീഷെ എനിക്കറിയാം ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന ഇത് എങ്ങനെയാണ്, നിധി കിട്ടിയതാണോ, അതല്ല ആരെങ്കിലും വെട്ടിച്ചെടുത്തതാണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ളതാണോ, ഈ സംശയം ഉണ്ടാകും, അത് സംസാര വിഷയമാകും. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് തങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള സാമ്പത്തികമായ ഉയർച്ച, ആ ഉയർച്ച സസൂക്ഷ്മം പരിശോധിച്ചില്ലെങ്കിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ വെട്ടിലാവും. ഇപ്പോൾ വന്നിട്ടുള്ള കാര്യം ഇതാണ്. ആകാശ് തില്ലങ്കേരിയുടെ കാര്യത്തിലാണെങ്കിലും അർജുൻ ആയങ്കിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ തള്ളി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത്രയും കാലമായിട്ട് അവരുടെ ബന്ധങ്ങളെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്ന വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയതെന്നും ഏറ്റവും ഒടുവിൽ കേൾക്കുന്നതനുസരിച്ച് ഈ അർജുൻ ആയങ്കിയാണ് ഈ തട്ടിപ്പിൻ്റെ മുഴുവൻ കിങ് പിൻ എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. ആ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്ക് ഇതിലുണ്ട്. അവർ കൈ കഴുകിയിട്ട് ഞങ്ങളൊന്നും, അതാണ് അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇരിക്കുന്നത്. ഞാൻ താങ്കളിലേക്ക് വരാം, ചർച്ചയിലെ ഒരു ചെറിയ ഇടവേള ആവശ്യമുണ്ട്. എന്ന് മാത്രമല്ല, താങ്കൾ പറഞ്ഞതുപോലെ ഈ ആകാശ് തില്ലങ്കേരി, ഈ ഷുഹൈബ് എന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നതിന് ശേഷം, അത്രക്ക് നിഷ്ഠൂരമായുള്ളൊരു കൊലപാതകം നടത്തിയതിന് ശേഷം പോലും ആ ആകാശ് തില്ലങ്കേരി എന്ന ആളിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് കീഴേ CPMകാർ വന്ന് സ്നേഹവും മുദ്രാവാക്യം വിളികളും ഒക്കെ ആയിട്ട് എത്രയെത്രയോ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ പോലും അയാളുടെ പേജിൽ കിടക്കുന്നുണ്ട്. എല്ലാവരും CPMകാരും പിണറായി വിജയനെ ആരാധിക്കുന്ന ആളുകളുമാണ്. പക്ഷേ ഒരു കൊലപാതകം നടത്തിയ ഈ ചെറുപ്പക്കാരന് പോലും സ്നേഹം വാരി വിതറുന്ന നിരവധി പാർട്ടിക്കാരുണ്ടായിട്ട് പോലും ആ ഘട്ടത്തിൽ ഒന്നും പാർട്ടി ഇടപെടാതിരുന്ന എന്താണ് എന്ന ചോദ്യം നിശ്ചയമായിട്ടുമുണ്ട്. ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഞാൻ